Representation of polynomial using linked list. Polynomial representation array vechittu nammal nerthe cheyidathaanu. Avade nammal oru polynomial read edu, adine array adathu store edu, adonnu print edu kaanichu. Athrayana program nathu cheyidu, adu thanneyaanu ivadeyum cheyan povanathu. Pakshe arrayine store cheyan vendi nammal use cheynathu oru linked list aanu. അപ്പോൾ ഈ ലിങ്ക്ഡ് ലിസ്റ്റ് വെച്ചിട്ടുള്ള പോളിനോമിയൽ റെപ്രസെൻറ്റേഷനും അറേ വെച്ചിട്ടുള്ളതും തമ്മിൽ ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ, ലിങ്ക്ഡ് ലിസ്റ്റ് വെച്ചിട്ടുള്ളതാണ് കുറച്ചും കൂടി എഫിഷ്യൻ്റ് ആയിട്ടുള്ള റെപ്രസെൻറ്റേഷൻ. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സപ്പോസ് നമ്മുടെ ഇതാണ് നമ്മുടെ പോളിനോമിയൽ എന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു ഫോമാറ്റിലാണല്ലോ പോളിനോമിയൽ ഉണ്ടാവും. പി ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു 9x^4 + 3x^2 + 4x + 2. ഇതാണ് നമ്മുടെ പോളിനോമിയൽ എന്നുണ്ടെങ്കിൽ, ഇതിനെ നമ്മൾ അറേ വെച്ചിട്ട് റെപ്രസെൻ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യുക. അതായത് അറേയുടെ ഇൻഡെക്സ് വീണ്ടും ഉണ്ടാവും, ഇതിന് പുറത്തേക്കും ഉണ്ടാവാം. അപ്പോൾ ഇതിനെ നമ്മൾ അറേയിൽ സ്റ്റോർ ചെയ്യുമ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, നമ്മുടെ ഓരോ ടേമിൻ്റെയും പവർ എന്താണോ ആ പവർ ഇൻഡെക്സ് ആയിട്ട് വരുന്ന ലൊക്കേഷനിലാണ് അതിൻ്റെ കോഎഫിഷ്യൻറ്റ് സ്റ്റോർ ചെയ്തത്. അതായത് ഇവിടെ 9x^4 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ x^4 കോഎഫിഷ്യൻറ്റ് 9 ആണ്. അപ്പോൾ ഈ 9 എവിടെയാണ് സ്റ്റോർ ചെയ്യുകയെന്ന് വെച്ചിട്ട് 4 എന്ന് പറഞ്ഞ ഇൻഡെക്സിൽ, അറേയുടെ 4 എന്ന് പറഞ്ഞ ഇൻഡെക്സിൽ 9 സ്റ്റോർ ചെയ്തു. ഇവിടെ 3x^2 അതായത് 2 എന്ന് പറഞ്ഞ ഇൻഡെക്സിൽ, അറേയുടെ 2 എന്ന് പറഞ്ഞ ഇൻഡെക്സിൽ അതിൻ്റെ കോഎഫിഷ്യൻറ്റ് അതായത് x^2 കോഎഫിഷ്യൻറ്റ് നമ്മൾ സ്റ്റോർ ചെയ്തു. അങ്ങനെയാണ് നമ്മൾ അറേ വെച്ച് ഇതിനെ സ്റ്റോർ ചെയ്യുക. അപ്പോൾ സപ്പോസ് നമ്മുടെ കയ്യിലുള്ള നമ്മുടെ പോളിനോമിയൽ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ 3x^15 + 2x + 1 ഇങ്ങനെയാണെന്ന് വിചാരിക്കാം. ഈ പോളിനോമിയലിൽ നമുക്ക് 3 ടേമേ ഉള്ളൂ. പക്ഷേ ഇത് സ്റ്റോർ ചെയ്യണമെങ്കിൽ അറേയിൽ എത്ര ലൊക്കേഷൻ വേണം, എത്ര ലൊക്കേഷൻ അത് യൂസ് ചെയ്യും? x^15 ഒരു കോഫിഷ്യൻ്റ് ഉള്ളതുകൊണ്ട് x^15 കോഫിഷ്യൻ്റ് 15 എന്ന് പറഞ്ഞ ഇൻഡെക്സിലാണ് വരിക. ആ 15 എന്ന് പറഞ്ഞ ഇൻഡെക്സ് മുതൽ 0 എന്ന് പറഞ്ഞ ഇൻഡെക്സ് വരെ അറേ നമ്മൾ ഇത് സ്റ്റോർ ചെയ്യാനായിട്ട് യൂസ് ചെയ്യും. അതായത് മൊത്തം 16 ലൊക്കേഷൻസ് എടുക്കും ഈ 3 ടേം സ്റ്റോർ ചെയ്യാനായിട്ട്. ശരിക്കും 3 ടേം സ്റ്റോർ ചെയ്യണമെങ്കിൽ നമുക്ക് ഈ 3 കോഫിഷ്യൻറ്റും അതിൻ്റെ എക്സ്പോണൻറ്റും സ്റ്റോർ ചെയ്താൽ മതി. പക്ഷേ അറേ വെച്ചിട്ട് സ്റ്റോർ ചെയ്യണ സമയത്ത് 16 ഇൻറ്റിജേഴ്സ് സ്റ്റോർ ചെയ്യാനുള്ള അത്രയും മെമ്മറി എടുക്കും ഇത് സ്റ്റോർ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ടേമിന് എന്തൊക്കെ ടേംസാണോ നമ്മൾ യൂസ് ചെയ്യണത്, അതായത് ഇതിനകത്ത് കുറേ നോൺ x^15 കഴിഞ്ഞാൽ ബാക്കിയുള്ള ടേംസ് എല്ലാം നോൺ 0 ടേംസ് ആയിട്ടാണ് വരുന്നത്. പിന്നെ 2x ആണ് ഒരു നോൺ 0 ടേം വരുന്നത്. അപ്പോൾ നോൺ 0 ടേംസ് മാത്രം നമ്മൾ സ്റ്റോർ ചെയ്താൽ മതി. അപ്പോൾ ആ നോൺ 0 ടേംസ് മാത്രം സ്റ്റോർ ചെയ്തിട്ടുള്ള അപ്രോച്ചാണ് ലിങ്ക്ഡ് ലിസ്റ്റിനകത്ത് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ലിങ്ക്ഡ് ലിസ്റ്റിൽ നമ്മൾ 3 ടേമാണ് പോളിനോമിയൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ 3 ടേം മാത്രമേ സ്റ്റോർ ചെയ്യുള്ളൂ. അപ്പോൾ ഈ ഒരു ടേമിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ വരും? 3x^15 എന്ന് പറഞ്ഞാൽ 3 എന്ന് പറഞ്ഞത് കോഎഫിഷ്യൻ്റാണ്, ദെൻ 15 എന്ന് പറഞ്ഞത് എക്സ്പൊണൻ്റാണ്, ദെൻ എക്സ് എന്ന് പറഞ്ഞത് അതിൻ്റെ അകത്തുള്ള വേരിയബിളാണ്. അപ്പോൾ ഈ 3 കാര്യങ്ങളാണ് നമുക്ക് സ്റ്റോർ ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന പോളിനോമിയൽ എന്ന് പറഞ്ഞാൽ സിംഗിൾ വേരിയബിൾ ഉള്ളൊരു പോളിനോമിയലാണ് നമ്മൾ എടുക്കുന്നത്. അതിപ്പോൾ എക്സ് ആണെങ്കിലും വൈ ആണെങ്കിലും എ ആണെങ്കിലും ഒക്കെ പോളിനോമിയലിൻ്റെ മീനിങ്ങിന് ഒരു ഡിഫറൻസും വരണില്ല. അതുകൊണ്ട് നമുക്ക് ഈ എക്സിനെ സ്റ്റോർ ചെയ്യണം എന്നില്ല. നമുക്ക് ഈ കോഎഫിഷ്യൻറ്റിനെയും എക്സ്പൊണൻറ്റിനെയും സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടേം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ നമുക്ക് 3 ടേംസ് ഉണ്ടെങ്കിൽ ഈ കോഎഫിഷ്യൻറ്റും എക്സ്പൊണൻറ്റും 3 എണ്ണം, അതായത് കോഎഫിഷ്യൻറ്റും എക്സ്പൊണൻറ്റും കൂടെ ഉള്ള ഒരു ബണ്ടിൽ നമുക്ക് പറയാം, അങ്ങനത്തെ 3 ബണ്ടിൽ ആണ് നമുക്ക് സ്റ്റോർ ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ലിങ്ക് ലിസ്റ്റിനൊരു നോഡ് ഉണ്ടാക്കുകയാണ്. ഞാൻ നോഡിനകത്ത് എന്തൊക്കെ ഉണ്ടാവും? ഒരു കോഎഫിഷ്യൻ്റ് ഉണ്ടാവും, ഒരു എക്സ്പോണൻ്റ് ഉണ്ടാവും, പിന്നെ നെക്സ്റ്റ് നോഡിലേക്കുള്ള ഒരു പോയിൻ്റർ ഉണ്ടാവും. അങ്ങനെയാണ് നമ്മൾ ലിങ്ക് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ലിങ്ക് ലിസ്റ്റിന് വേണ്ടിയിട്ടുള്ള അതിൻ്റെ നോഡിൻ്റെ സ്ട്രക്ചർ എങ്ങനെയായിരിക്കും? സ്ട്രക്ട് നോഡ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് കോഎഫിഷ്യൻ്റ് ഉണ്ട്. അത് നിങ്ങൾക്ക് ഫ്ലോട്ടോ ഇൻറ്റോ എന്ത് വേണമെങ്കിലും കൊടുക്കാം. അതായത് ഫ്ലോട്ട് അലൗഡ് ആണ്. നമുക്ക് പോളിനോമിയലിൻ്റെ ഫ്ലോട്ടിംഗ് പോയിൻ്റ് ആയിട്ട് നമുക്ക് കോഫിഷ്യൻ്റ് എഴുതാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഫ്ലോട്ട് കോഫിഷ്യൻ്റ് എന്ന് എഴുതാം, ഇല്ലെങ്കിൽ ഇൻറ്റ് കോഫിഷ്യൻ്റ് എങ്ങനെ വേണമെങ്കിൽ എഴുതാം. ഞാനിപ്പോൾ ഈ പ്രോഗ്രാം എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അതിൻ്റെ ബേസിക് ലോജിക്ക് എന്താണെന്ന് മാത്രം പറഞ്ഞുള്ളൂ. നമ്മുടെ പ്രോഗ്രാം എഴുതുമ്പോൾ അത് ഏത് അതിൻ്റെ പേർപ്പസ് എന്താണ്, അല്ലെങ്കിൽ ഏത് ഒരു സിനാരിയോയിലാണ് നമ്മൾ യൂസ് ചെയ്യണമെന്നനുസരിച്ചിട്ട് വേണം നമുക്ക് ഡേറ്റാ ടൈപ്പും കൂടുതൽ വാലിഡേഷൻസ് ഒക്കെ എന്തെങ്കിലും വേണമെന്നൊക്കെ നോക്കേണ്ടത്. ഇനി ഇതിനകത്ത് ഒരു എക്സ്പോണൻ്റ് ഉണ്ട്, അത് ഇൻറ്റിജർ ആയിരിക്കും. ഇൻറ്റ് എക്സ്പോണൻ്റ് ഉണ്ട്, അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് നോഡിലേക്കുള്ള ഒരു പോയിൻ്റർ ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് നോഡിൻ്റെ ടൈപ്പ് സ്ട്രക്ട് നോഡ് സ്റ്റാർ നെക്സ്റ്റ്. ഈ 3 കാര്യങ്ങളാണ് ഈ സ്ട്രക്ചറിനകത്ത് ഉണ്ടാവുക. അതായത് ഒരു ലിങ്ക്ഡ് ലിസ്റ്റിൻ്റെ ഒരു നോഡ് ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ ഒരു ലിങ്ക്ഡ് ലിസ്റ്റ് എന്താണെന്നുള്ളതൊക്കെ അറിയാമെന്നുള്ള അസംഷനിലാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സ്പീഡിൽ പറയുന്നത്. അപ്പോൾ ലിങ്ക്ഡ് ലിസ്റ്റിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ, ലിങ്ക്ഡ് ലിസ്റ്റ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ, ലിങ്ക്ഡ് ലിസ്റ്റിൻ്റെ ഒരു വീഡിയോ, ക്രിയേഷൻ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാം. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ ലിങ്ക്ഡ് ലിസ്റ്റ് ക്രിയേഷൻ അല്ല ഇവിടെ പറയാൻ ഉദ്ദേശിച്ചത്, പോളിനോമിയൽ എങ്ങനെ റീഡ് ചെയ്യാം പ്രിൻറ്റ് ചെയ്യാം എന്നുള്ളതാണ്.
അപ്പോൾ പോളിനോമിയലിൻ്റെ ഒരു ടേമിനെ റെപ്രസെൻ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഇങ്ങനെ ഒരു നോഡാണ് ഉണ്ടാക്കുക. ഇനി അപ്പോൾ നമ്മൾ ഈ പ്രോഗ്രാമിനകത്ത് ഈ റെപ്രസെൻറ്റേഷനകത്ത് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ പോളിനോമിയലിനെ റീഡ് ചെയ്യണം. പോളിനോമിയലിനെ റീഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിലെ ഓരോ ടേമായിട്ട് റീഡ് ചെയ്യുക. അപ്പോൾ റീഡ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഞാനിപ്പോൾ ഒരു പോളിനോമിയൽ എക്സാമ്പിൾ ഇവിടെ ഒന്നും കൂടി എഴുതുകയാണ്. 9x^4 + 3x^2 + 2x + 1 ആണെന്നായിരിക്കും. അപ്പോൾ ഇതിൽ ഓരോ ടേമിനായിട്ടാണ് നമ്മൾ റീഡ് ചെയ്യേണ്ടത്. അപ്പോൾ റീഡ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഓർഡറിൽ തന്നെ റീഡ് ചെയ്യുക. അതായത് പോളിനോമിയലിൻ്റെ ഡിഗ്രി എത്രയാണെന്ന് വെച്ചാൽ ആ ഡിഗ്രി വരുന്ന ആ അത് എക്സ്പോണൻ്റ് ആയിട്ട് വരുന്ന ടേം ആദ്യം റീഡ് ചെയ്യുക. ഇവിടെ 9x^4 ആദ്യം റീഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് 3x^2 2x^1 നമ്മൾ ഏത് ഓർഡറിലാണോ പോളിനോമിയൽ എഴുതാറ് അതേ ഓർഡറിൽ തന്നെ റീഡ് ചെയ്യുക. അങ്ങനെ തന്നെ നമ്മൾ റീഡ് ചെയ്ത് ലിങ്ക് ലിസ്റ്റിൽ വെച്ചാലേ നമുക്ക് അതേ ഓർഡറിൽ തന്നെ പ്രിൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ പോളിനോമിയൽ റീഡ് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ അങ്ങനെ ഒരു മെസ്സേജ് കൊടുക്കാം, റീഡ് ചെയ്യേണ്ടത് ഈ ഓർഡറിൽ തന്നെ ചെയ്യണമെന്ന് എൻ്റർ ചെയ്യുന്ന ആൾക്ക് മനസ്സിലാവാനായിട്ട് അങ്ങനെ ഒരു മെസ്സേജ് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതിൽ ഫസ്റ്റ് നോഡ് റീഡ് ചെയ്യുക. ഫസ്റ്റ് നോഡൽ ഫസ്റ്റ് ടേം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കോഎഫിഷ്യൻറ്റ് റീഡ് ചെയ്യണം, എക്സ്പോണൻറ്റ് റീഡ് ചെയ്യണം, എന്നിട്ട് അത് ലിങ്ക്ഡ് ലിസ്റ്റിൻ്റെ ഫസ്റ്റ് നോഡിലേക്ക് വയ്ക്കുക. അപ്പോൾ ഫസ്റ്റ് നോഡിൽ 9 ഉണ്ടാവും 4 ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് നോഡിലേക്കുള്ളൊരു പോയിൻ്റ് ഉണ്ടാവും. ഇനി അടുത്ത നോഡ് എന്തായിരിക്കും? നെക്സ്റ്റ് നോഡിൻ്റെ കോഎഫിഷ്യൻറ്റ്, എക്സ്പോണൻറ്റ്, ദെൻ പോയിൻ്റ് ടു ദി നെക്സ്റ്റ് നോഡ്, ദെൻ ഇവിടെ 2 1 കോഎഫിഷ്യൻറ്റ്, എക്സ്പോണൻറ്റ്, പോയിൻ്റ് ടു ദി നെക്സ്റ്റ് നോഡ്, ദെൻ അടുത്ത നോഡെന്ന് പറഞ്ഞാൽ 1 exponent 0 point to next node. ഇനി നെക്സ്റ്റ് നമുക്ക് നോഡില്ല, അതുകൊണ്ട് ദിസ് വിൽ പോയിൻറ്റ് ടു നൾ. ഇങ്ങനെ ആയിരിക്കും നമ്മുടെ പോളിനോമിയൽ ഉണ്ടാവുക. ഇനി ഇത് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ടെന്നോ ഹെഡെന്നോ അല്ലെങ്കിൽ പോളെന്നോ, ഇത് ഈ കേസിൽ നമ്മൾ പോളിനോമിയലാണ് യൂസ് ചെയ്യണമെന്നുള്ളത് നമുക്ക് കഴിഞ്ഞ് പോളെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു പേരുള്ളൊരു പോയിൻറ്റർ ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിലേക്ക് വേണം. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ പോളിനോമിയൽ ഇനി പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ആക്സസ് ചെയ്യാൻ പോകണം. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ സ്റ്റാർട്ട് അഡ്രസ്സ് സ്റ്റാർട്ടെന്ന് പറഞ്ഞ ഒരു നോഡ്, സ്റ്റാർട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു പോയിൻറ്റിനകത്തേക്ക് ഇതിൻ്റെ സ്റ്റാർട്ട് നോഡിൻ്റെ അഡ്രസ്സ് നമ്മൾ ആദ്യം സേവ് ചെയ്തിട്ടുണ്ടാവണം. ഇനി നമ്മൾ ഇത് ക്രിയേറ്റ് ചെയ്യുമ്പോഴും പ്രിൻറ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ നേരത്തെ ലിങ്ക് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തപ്പോൾ ലേറ്റസ്റ്റ് നോഡിൻ്റെ പോയിൻറ്റർ നമ്മളൊരു കറൻറ്റ് എന്ന് പറഞ്ഞ വേരിയബിൾ വെച്ചിരുന്നു. ഫസ്റ്റ് നോഡ് ഉണ്ടാക്കുമ്പോൾ കറൻറ്റ് എന്ന് പറഞ്ഞ വേരിയബിൾ പോയിൻറ്റ് വേരിയബിൾ ദാറ്റ് പോയിൻ്റ് ടു ദി ഫസ്റ്റ് നോഡ്, അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് നോഡ് ആഡ് ചെയ്ത് കഴിയുമ്പോൾ കറൻറ്റ് വിൽ പോയിൻ്റ് ടു സെക്കൻഡ് നോഡ്, ദെൻ തേർഡ് നോഡ് ആഡ് ചെയ്ത് കഴിയുമ്പോൾ കറൻറ്റ് വിൽ പോയിൻ്റ് ടു തേർഡ് നോഡ്. ആ രീതിയിലായിരിക്കും കറൻറ്റിനെ നമ്മളിങ്ങനെ ഇൻക്രിമെൻ്റ് ചെയ്ത് പോവുക. ഈ സ്റ്റാർട്ടിനെ നമ്മളൊരു മാറ്റം വരത്തില്ല, സ്റ്റാർട്ട് വിൽ ഓൾവേസ് പോയിൻറ്റ് ടു ദി ഫസ്റ്റ് നോഡ്. അപ്പോൾ ഇത്രയാണ് ഇത് റീഡ് ചെയ്യുമ്പോൾ പറയാനുള്ളത്. ഇനി റീഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പ്രിൻറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളിതിനകത്ത് സ്റ്റാർട്ട് എന്നുള്ള പോയിൻറ്റർ വെച്ചിട്ട് ഫസ്റ്റ് മുതൽ നമ്മൾ ആക്സസ് ചെയ്യുകയാണ്. ആദ്യം തന്നെ അതിലെ കോഎഫിഷ്യൻ്റ് എടുത്തു, കോഎഫിഷ്യൻ്റ് എടുത്തു കഴിഞ്ഞാൽ കോഎഫിഷ്യൻ്റ് പ്രിൻറ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് ഒരു എക്സ് പ്രിൻറ് ചെയ്യുക, ദെൻ എക്സ് ടു ദി പവർ 4 അല്ലെ എക്സ് പവർ 4 ഇങ്ങനെ നമുക്ക് പ്രിൻറ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് പ്രിൻറ് ചെയ്യുക, 9 പ്രിൻറ് ചെയ്യുക, എക്സ് പ്രിൻറ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് raised to 4 എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് caret 4, അത് കഴിഞ്ഞിട്ട് +3x^2 + ഈ ഒരു ഫോമിലാണ് നമ്മൾ പ്രിൻറ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇതിൻ്റെ പ്രോഗ്രാം ഒന്ന് നോക്കാം. പ്രോഗ്രാമിൽ ആദ്യം തന്നെ നമ്മൾ ആ സ്ട്രക്ചർ ഡിഫൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നോഡ് എന്നാണ് സ്ട്രക്ചറിന് പേര് കൊടുത്ത്, അതിനകത്ത് ഇൻഡ് കോഎഫിഷ്യൻ്റ് ഉണ്ട്, ഇൻഡ് എക്സ്പോണൻറ്റ് ഉണ്ട്, ദെൻ പോയിൻറ്റർ പോയിൻറ്റിംഗ് ടു ദി നെക്സ്റ്റ് നോഡ്, അത്രയുണ്ട്. ഇതിനെ ഞാൻ ടൈപ്പ് ഡെഫ് വെച്ചിട്ട് സ്ട്രക്ട് നോഡിനെ നോഡെന്ന് റീനെയിം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഡിക്ലെയർ ചെയ്യുന്ന സ്ഥലങ്ങളിലും യൂസ് ചെയ്യുന്നിടത്തൊക്കെ ഞാൻ നോഡ് എന്നായിരിക്കും പറയാം. നോഡ് സ്റ്റാർട്ട് എന്ന് പറഞ്ഞൊരു പോയിൻറ്റർ എടുത്തു, ഇത് നമ്മുടെ ലിങ്ക്ഡ് ലിസ്റ്റിൻ്റെ അതായത് പോളിനോമിയലിൻ്റെ സ്റ്റാർട്ട് നോഡിലേക്ക് പോയിൻറ്റ് ചെയ്യാനായിട്ടുള്ള പോയിൻ്ററാണ്. അത് തുടക്കത്തിൽ നള്ളാക്കി വെച്ചു വെച്ചാൽ കാരണം നമുക്കിപ്പോൾ നോട്ട്സ് ഒന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ഇത് ട്രാവേഴ്സ് ചെയ്യുന്ന സമയത്ത്, ഇത് പ്രിൻറ് ചെയ്യുമ്പോഴും അതുപോലെ ഇത് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്തുമൊക്കെ ലേറ്റസ്റ്റ് നോഡിനെ അതായത് ലാസ്റ്റ് ആഡ് ചെയ്ത നോഡിനെ പോയിൻറ്റ് ചെയ്യാനായിട്ട്, ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ലാസ്റ്റ് ആഡ് ചെയ്ത നോഡ്, പ്രിൻറ് ചെയ്യുന്ന സമയത്ത് ലാസ്റ്റ് പ്രിൻറ് ചെയ്ത നോഡ്, അതിന് അതിലേക്ക് പോയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനെ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കറൻറ്റ് എന്ന് പറഞ്ഞൊരു പോയിൻറ്റ് എടുത്തു. പിന്നെ ഓരോ നോഡും ക്രിയേറ്റ് ചെയ്യണത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെ ന്യൂ നോഡ് എന്ന് പറഞ്ഞിട്ട് പോയിൻ്റ് എടുത്തു. പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന നോഡിലേക്ക് പോയിൻ്റ് ചെയ്യുന്ന പോയിൻറ്റർ ഈ സ്റ്റാർ ന്യൂ നോഡായിരിക്കും. ദെൻ ഇത് റീഡ് ചെയ്യുന്ന സമയത്ത് ഞാനിവിടെ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ എത്ര നോൺ സീറോ ടേംസ് ഉണ്ടെന്ന് വെച്ചാൽ അത്രയും റീഡ് ചെയ്തു. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ എക്സാമ്പിളിലാണെങ്കിൽ 4 അതിൻ്റെ ഡിഗ്രി, അപ്പോൾ മാക്സിമം 5 നോഡ്സ് ആണ് ഉണ്ടാവുക, അല്ലെങ്കിൽ 5 ടേംസ് ആണ് പോളിനോമിയൽ ഉണ്ടാവുക. x^4 4 ടേം, ദെൻ x^3 ടേം, 2 ടേം, 1 ടേം, ദെൻ 0 ടേം. അപ്പോൾ മാക്സിമം 5 ടേംസ് ആണ് ഉണ്ടാവുക.
അപ്പോൾ ഡിഗ്രി എന്താണെന്നുള്ളത് ഞാൻ റീഡ് ചെയ്യണില്ല, എത്ര നോൺ സീറോ ടേംസ് ഉണ്ടെന്നുള്ളത് റീഡ് ചെയ്തു. അപ്പോൾ ഇവിടെ നമ്മൾ എക്സാമ്പിളിൽ കണ്ട എക്സാമ്പിളിൽ ഫോർ നോൺ സീറോ ടേംസ് ആണുള്ളത്. അപ്പോൾ അതാണ് ടേംസ് എന്ന് പറഞ്ഞാൽ വേരിയബിളിനകത്ത് സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ ഫോർ ടേംസ് നമുക്കിനി റീഡ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി ഒരു സീറോ മുതൽ ടേം മൈനസ് വൺ വരെ പോണ ലൂപ്പ് എഴുതി, ഇല്ലെങ്കിൽ വൺ മുതൽ ടേം വരെ പോണ ലൂപ്പ് എഴുതാം. എന്നിട്ട് അതിനകത്താണ് നമ്മൾ ഓരോ ടേമിൻ്റെയും കോയഫിഷ്യൻറ്റും എക്സ്പോണൻറ്റും റീഡ് ചെയ്യാൻ പോകണം. അപ്പോൾ അതിൻ്റെ മുന്നേയായിട്ടൊരു മെസ്സേജ് കൊടുത്തു, എൻ്റർ നോൺ സീറോ ടേം സ്റ്റാർട്ടിങ് വിത്ത് ടേം വിത്ത് ഹയസ്റ്റ് പവർ. അതായത് ഫോർ ടേംസ് ആണെങ്കിൽ എക്സ് റേസ്റ്റ് ഫോർ ആണ് ഹയസ്റ്റ് ടേം എന്നുണ്ടെങ്കിൽ എക്സ് റേസ്റ്റ് ഫോറിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ കോയഫിഷ്യൻ്റ് എക്സ്പോണൻറ്റ് റീഡ് ചെയ്യണം. അതിനുശേഷം ത്രീയുടെ ടൂവിൻ്റെ അങ്ങനെ നോൺ സീറോ ടേംസ് ഏതൊക്കെയാണ് അതിനെ ആ ഓർഡറിൽ, അല്ലെങ്കിൽ ഇതിൻ്റെ ഡിസെൻഡിങ് ഓർഡർ ഓഫ് പവർ ഓഫ് ദി ടേംസ് എന്നുള്ള രീതിയിൽ അങ്ങനെ എന്തെങ്കിലും ഒരു മെസ്സേജ് ഇവിടെ കൊടുത്താൽ മതി എൻട്രി ചെയ്യുന്ന ആൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഇനി ഇതിനകത്ത് പുതിയൊരു നോഡ് ക്രിയേറ്റ് ചെയ്തു, ആ നോഡിലേക്ക് പോയിൻറ്റ് ചെയ്യാൻ വേണ്ടി ന്യൂ നോഡ് എന്ന് പറഞ്ഞ വേരിയബിളിനെ സെറ്റ് ചെയ്തു. പോയിൻറ്റർ വേരിയബിൾ പോയിൻറ്റിങ് ടു ദി ന്യൂ നോഡ് അലോക്കേറ്റഡ്. ഇനി അതിൻ്റെ നെക്സ്റ്റ് പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്ത നോഡ് നള്ളിലേക്ക് പോയിൻറ്റ് ചെയ്യാൻ നമ്മളവിടെ സെറ്റ് ചെയ്ത് വെച്ചു. അതിനുശേഷം അതിനകത്തേക്ക് നമ്മുടെ കോയഫിഷ്യൻറ്റും എക്സ്പോണൻറ്റും റീഡ് ചെയ്തു. അതായത് നോഡിൻ്റെ കോയഫിഷ്യൻറ്റും നോഡിൻ്റെ എക്സ്പോണൻറ്റുമായിട്ട് നമ്മൾ റീഡ് ചെയ്ത് കോയഫിഷ്യൻറ്റും എക്സ്പോണൻറ്റും നമ്മൾ സെറ്റ് ചെയ്തു. അതിനുശേഷം നമ്മളിനി ലിങ്ക്ഡ് ലിസ്റ്റേക്ക് ആഡ് ചെയ്യുകയാണ്. ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ നോക്കുന്നത് ലിങ്ക്ഡ് ലിസ്റ്റ് ഫ്രീ ആണോ, അതായത് ലിങ്ക്ഡ് ലിസ്റ്റിനകത്ത് ഒന്നുമില്ല എം ടി ആയിട്ടുള്ള ലിങ്ക്ഡ് ലിസ്റ്റ് ആണോ നോക്കുക. ആണെങ്കിൽ അതായത് സ്റ്റാർട്ട് ഈക്വൽ ടു നൾ ആണെങ്കിൽ അത് എം ടി ലിങ്ക്ഡ് ലിസ്റ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ ന്യൂ നോഡിനെ നമ്മൾ സ്റ്റാർട്ട് നോഡാക്കി വെച്ചു. ദെൻ കറൻറ്റ് നോഡ് എന്ന് പറഞ്ഞാൽ ദാറ്റ് വി മെയ്ഡ് ദാറ്റ് കറൻറ്റ് പോയിൻറ്റർ പോയിൻറ്റിങ് ടു ദി ന്യൂ നോഡ്, അതായത് ലേറ്റസ്റ്റ് നോഡ്. ഇനി ഇത് നള്ളല്ല എന്നുണ്ടെങ്കിൽ, നള്ളല്ല എന്ന് പറഞ്ഞാൽ ഇത് ഫസ്റ്റ് നോഡല്ല, ഫസ്റ്റ് നോഡല്ല എന്നുണ്ടെങ്കിൽ ലേറ്റസ്റ്റ് നോഡ് ഏതാണോ അത് കറൻറ്റ് എന്ന് പറഞ്ഞ പോയിൻറ്റിലുണ്ടാവും. അതിൻ്റെ നെക്സ്റ്റ് ആയിട്ട് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത നോഡ് വെച്ചു, ദെൻ കറൻറ്റിനെ നമ്മൾ റീസെറ്റ് ചെയ്തു പുതിയ നോഡിലേക്ക് പോയിൻറ്റ് ചെയ്യുന്ന രീതിയിൽ. അങ്ങനെ നമ്മുടെ കംപ്ലീറ്റ് നോഡ്സ് ടേംസ് നമ്പർ ഓഫ് ടേംസ് നമ്പർ ഓഫ് നോഡ്സിനെ നമ്മൾ ലിങ്ക്ഡ് ലിസ്റ്റിനകത്തേക്ക് ആഡ് ചെയ്തു. അതിനുശേഷം ദി പോളിനോമിയൽ എന്ന് പറഞ്ഞിട്ട് അതിനെ പ്രിൻറ്റ് ചെയ്യാണ്. പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലൂപ്പ്, അതായത് സ്റ്റാർട്ടിനകത്താണ് നമ്മൾ ഫസ്റ്റ് പോയിൻറ്ററിന് വെച്ചിട്ടുള്ളത്. കറൻറ്റ് എന്ന് പറഞ്ഞാൽ പോയിൻറ്റർ തന്നെയാണ് നമ്മൾ ട്രാവേഴ്സ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. കറൻറ്റിനെ സ്റ്റാർട്ടിലേക്ക് പോയിൻറ്റ് ചെയ്യിച്ചു. കറൻറ്റ് നോട്ട് ഈക്വൽ ടു നള്ളാണെങ്കിൽ നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ തവണയും പ്രിൻറ്റ് അതിൻ്റെ കോയഫിഷ്യൻറ്റും എക്സ്പോണൻറ്റൊക്കെ പ്രിൻറ്റ് ചെയ്യണു, കറൻറ്റിനെ നെക്സ്റ്റ് നോഡിലേക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതിനാണ് കറൻറ്റ് ഈക്വൽ ടു കറൻറ്റ് നെക്സ്റ്റ് എന്ന് കൊടുത്തത്. ഇതൊക്കെ ഞാൻ സ്പീഡിൽ പറഞ്ഞു പോണത് ലിങ്ക്ഡ് ലിസ്റ്റ് ക്രിയേഷനിലെല്ലാം പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ്. ഇനി ഇത് പ്രിൻറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ രണ്ട് സ്പെഷ്യൽ കേസസ് നോക്കിയിട്ടുണ്ട്. എക്സ്പോണൻറ്റ് വൺ ആവണ കേസും എക്സ്പോണൻറ്റ് സീറോ ആണ് കേസും. അത് എക്സ്പോണൻറ്റ് വൺ ആവണ കേസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ടു എക്സ് റേസ്റ്റ് വൺ എന്നുള്ളത് നമ്മൾ ടു എക്സ് എന്നല്ലേ എഴുതാറുള്ളൂ. അപ്പം അതുകൊണ്ട് എക്സ്പോണൻറ്റ് വൺ ആവണ സമയത്ത് ആ ക്യാരറ്റ് വൺ എന്ന് പറഞ്ഞാൽ ഞാൻ ഒഴിവാക്കുകയാണ്. ഇനി എക്സ്പോണൻറ്റ് സീറോ ആവണ സമയത്ത് വൺ എക്സ് റേസ്റ്റ് സീറോ നമ്മൾ എഴുതില്ല, വൺ എന്ന് എഴുതുള്ളൂ. അപ്പോൾ ആ കേസിൽ എക്സ്പോണൻറ്റ് സീറോ ആവണ കേസിൽ ജസ്റ്റ് ആ കോയഫിഷ്യൻറ്റ് മാത്രമേ പ്രിൻറ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ എക്സ്പോണൻറ്റ് വൺ ആണെന്നുണ്ടെങ്കിൽ കോയഫിഷ്യൻറ്റും എക്സും മാത്രം പ്രിൻറ്റ് ചെയ്യാണ്. എക്സ്പോണൻറ്റ് സീറോ ആണെന്നുണ്ടെങ്കിൽ കോയഫിഷ്യൻറ്റ് മാത്രം പ്രിൻറ്റ് ചെയ്യണം. അല്ലാത്ത കേസിൽ കോയഫിഷ്യൻറ്റ് ദെൻ എക്സ് ക്യാരറ്റ് എക്സ്പോണൻറ്റ് ഇത്രയാണ് പ്രിൻറ്റ് ചെയ്യണത്. അതായത് കോയഫിഷ്യൻറ്റ് പ്രിൻറ്റ് ചെയ്യണു, ദെൻ അതിനുശേഷം എക്സ് എന്ന് പ്രിൻറ്റ് ചെയ്യണു, എക്സ് റേസ്റ്റ് ടു എന്ന് പറഞ്ഞിട്ടുള്ള എക്സ്പോണൻറ്റ് പ്രിൻറ്റ് ചെയ്യണം. അതാണ് ബാക്കി ടേംസിലെല്ലാം. ഇനി അത് കഴിഞ്ഞിട്ട് ഒരു ടേം പ്രിൻറ് ചെയ്തു, അത് കഴിഞ്ഞിട്ട് നമ്മളൊരു പ്ലസ് ഇട്ടിട്ടാണ് അടുത്ത ടേം പ്രിൻറ് ചെയ്യുക. അപ്പോൾ പ്ലസ് നമ്മൾ എപ്പോഴാണ് ഇടുക, ഇതിന് ശേഷം ഒരു ടേം ഉണ്ടെങ്കിൽ മാത്രം പ്ലസ് ഇട്ടാൽ മതി. ഇപ്പോൾ നമ്മൾ നയൻ എക്സ് എന്ന് പറഞ്ഞിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്യാന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഒരു പ്ലസ് ഇട്ടിട്ട് നമ്മൾ നിർത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിന് ശേഷം ഇനിയും ഒരു ടേം ഉണ്ടെങ്കിൽ ഒരു പ്ലസ് ഇടണം. അപ്പോൾ ഇനിയൊരു ടേം ഉണ്ടോയെന്ന് എങ്ങനെയാണ് നോക്കുക? ഇപ്പോൾ നമ്മളിരിക്കുന്ന നോഡിന് കറൻറ്റ് കറൻറ്റ് എന്നാണ് ആ നോഡിലേക്കുള്ള പോയിൻറ്റർ നമ്മൾ വിളിച്ചിരിക്കുന്നത്. ആ കറൻറ്റിന് ഒരു നെക്സ്റ്റ് ഉണ്ടെങ്കിൽ, കറൻറ്റിന് നെക്സ്റ്റ് ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ കറൻറ്റ് നെക്സ്റ്റ് നോട്ട് ഈക്വൽ ടു നള്ളാണെങ്കിൽ, അതായത് കറൻറ്റ് നെക്സ്റ്റ് ഈസ് പോയിൻറ്റിങ് ടു സംതിങ്, അങ്ങനെയാണെങ്കിൽ ഇതിന് ശേഷം ഒരു നോഡ് ഉണ്ടെന്നാണ്. അപ്പോൾ ആ നോട്ട് ഈക്വൽ ടു നള്ള എന്നുള്ളത് ഞാൻ ഒഴിവാക്കി, അതിന് പകരം കറൻറ്റ് നെക്സ്റ്റ് മാത്രമേ എഴുതിയുള്ളൂ. ഇതിൻ്റെ മീനിങ് കറൻറ്റ് നെക്സ്റ്റ് നോട്ട് ഈക്വൽ ടു നള്ള എന്ന് തന്നെയാണ്. അപ്പോൾ കറൻറ്റ് നെക്സ്റ്റ് കറൻറ്റിന് ഒരു നെക്സ്റ്റ് ഉണ്ടെങ്കിൽ, നെക്സ്റ്റ് പോയിൻറ്റിങ് ടു നള്ള അല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ഒരു പ്ലസ് പ്രിൻറ്റ് ചെയ്യുക. പോയിൻറ്റിങ് ടു നള്ള ആണെങ്കിൽ പ്ലസ് ഒന്നും പ്രിൻറ് ചെയ്യേണ്ട, നമ്മൾ ആ ടേമിൽ അവിടെ നിർത്തുകയാണ്. ഇനി അടുത്ത ടേം, അതായത് കറൻറ്റ് ഈക്വൽ ടു കറൻറ്റ് നെക്സ്റ്റ് എന്ന് പറയുന്ന സമയത്ത് നെക്സ്റ്റ് ടേമിലേക്ക് പോകും, അതിൻ്റെ കോയഫിഷ്യൻറ്റും എക്സ്പോണൻറ്റും പ്രിൻറ് ചെയ്യും. അങ്ങനെയാണ് ഇത് കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് റൺ ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്പർ ഓഫ് നോൺ സീറോ ടേംസ് എത്രയാണെന്ന് ചോദിച്ചു. ഞാൻ ഫോർ എന്ന് പറഞ്ഞു, അതായത് ഫോർ ടേംസ് ആണ് എൻ്റർ ചെയ്യേണ്ടത്. എൻ്റർ ഫോർ നോൺ സീറോ ടേം സ്റ്റാർട്ടിങ് വിത്ത് ടേം വിത്ത് ഹയസ്റ്റ് പവർ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇപ്പോൾ എക്സ് റേസ്റ്റ് ഫൈവ് ആണ് ഞാൻ ഹയസ്റ്റ് പവർ ആയിട്ട് കൊടുക്കാൻ പോണത്. ഫോർ എക്സ് റേസ്റ്റ് ഫൈവ്, അപ്പോൾ കോയഫിഷ്യൻറ്റ് ഫോർ എക്സ്പോണൻറ്റ് ഫൈവ് പ്ലസ് നയൻ എക്സ് റേസ്റ്റ് ടു ത്രീ. അപ്പോൾ നയൻ കോയഫിഷ്യൻറ്റ് എക്സ് റേസ്റ്റ് ടു ത്രീ, അപ്പോൾ ത്രീ എക്സ്പോണൻറ്റ്.
ദെൻ സിക്സ് എക്സ് സ്ക്വയർ. അപ്പോൾ സിക്സ് ഇസ് ദി കോഫിഷ്യൻറ്റ് ആൻഡ് ടു ഇസ് ദി എക്സ്പോണൻറ്റ്. ദെൻ എയ്റ്റ് എക്സ്, എയ്റ്റ് ഇസ് ദി കോഫിഷ്യൻറ്റ് ആൻഡ് വൺ ഇസ് ദി എക്സ്പോണൻറ്റ്. അപ്പോൾ ഫോർ എക്സ് റേസ് ടു ഫൈവ് പ്ലസ് നയൻ എക്സ് ക്യൂ പ്ലസ് ത്രീ എക്സ് സിക്സ് എക്സ് സ്ക്വയർ പ്ലസ് എയ്റ്റ് എക്സ് എന്ന് പോളിനോമിയലിനെ പ്രിൻറ്റ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ പ്രോഗ്രാം. ഇനി നിങ്ങൾക്ക് ഇത് റീഡ് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ അതിനെ മോഡിഫൈ, ഇപ്പോൾ ഞാൻ നമ്പർ ഓഫ് ടേംസ് ഒക്കെ റീഡ് ചെയ്തിട്ടാണ് പോയിട്ടുള്ളത്. നമ്പർ ഓഫ് ടേംസ് റീഡ് ചെയ്യാതെ നിങ്ങൾക്ക് ചെയ്യാം. ഫസ്റ്റ് ടേം എൻ്റർ ചെയ്യാൻ പറയുക, അത് എൻ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനിയും മോർ നമ്പർ ഓഫ് ടേംസ് ഉണ്ടോ ചോദിക്കുക, ഉണ്ടെങ്കിൽ അടുത്ത ടേം എൻ്റർ ചെയ്യുക. അങ്ങനെ ഇവിടെ ടേംസ് എന്ന് പറഞ്ഞിട്ട് ഒരു എൻഡ് കൊടുക്കാതെ, അതായത് നമ്പർ ഓഫ് ടേംസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഡെഫിനിറ്റ് നമ്പർ കൊടുക്കാതെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കാം ഓരോ തവണയും. പക്ഷേ എന്ത് ചോദിക്കണം, ഇനിയും ടേംസ് ഉണ്ടോ ചോദിക്കുക, ഉണ്ടെങ്കിൽ അത് എൻ്റർ ചെയ്യുക. ആ രീതിയിൽ വേണമെങ്കിൽ ഈ ലൂപ്പിനെ മോഡിഫൈ ചെയ്ത് എഴുതാം.